ഹലോ ഗായ്സ്, ബീഫോർ ബെറ്റയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ബെറ്റ ഫിഷ് ബ്രീഡിങ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ബ്രീഡിങ്ങിനിട്ട് ആ മുട്ടകൾ വിരിഞ്ഞ് കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഫുഡ്, അതാണ് പലർക്കും അറിയാത്ത കാര്യവും അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ആ ഫുഡ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കുക്കുംബറാണ്, ഒരെണ്ണം മതി. പിന്നെ അതെ ഇതുപോലൊരു 4 ലിറ്ററോ 5 ലിറ്ററോ വെള്ളം കൊള്ളുന്നൊരു പാത്രം, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിഷ് ടാങ്കോ ബക്കറ്റോ അങ്ങനെ എന്തുകൊണ്ട് എടുക്കാം. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടാവുന്ന നമുക്ക് കാണാൻ പറ്റും. അതിനാണ് ഞാനിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ കുക്കുംബർ ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ പല ആൾക്കാരുടെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ബ്രീഡിങ് കഴിഞ്ഞിട്ടായിരിക്കും അതിനെന്ത് ഫുഡ് കൊടുക്കണം എന്ന് ചിന്തിക്കുക. തുടക്കക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനുള്ള ഫുഡ് ആണ് ആദ്യം എന്തൊക്കെ വേണമെന്നുള്ളത് ചിന്തിക്കേണ്ടത്. അതുപോലെ ഇതിൻ്റെ ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം അറിയണം. എന്നിട്ട് നമ്മൾ ഇതിന് നിൽക്കാവൂ. നമുക്കിത് ഇത്രയും മതി. ഈ ഒരു കുക്കമ്പറിൻ്റെ പകുതി നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കനത്തിലാണ് മുറിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ നമ്മൾ ഇത്രയും പീസുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് വേണമെങ്കിൽ ഒഴിവാക്കാം. ഈ ഒരു പീസ് വേണമെന്നില്ല. ഈ ഒരു പീസ് ഒഴിവാക്കി ഇതും നമ്മൾ വേണ്ടതെന്ന് വെച്ച്, എന്നിട്ട് ഇത്രയും പീസ് നമ്മൾ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് വെള്ളത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു 4-5 ദിവസം ഇത് നന്നായിട്ട് അഴുകി ഈ വെള്ളത്തിൽ നന്നായിട്ട് ഇങ്ങനെ ഇതായി കിടക്കും, അഴുകി കിടക്കും. അപ്പോൾ ഈ അഴുകി കിടക്കേണ്ട കൂടെ തന്നെ കൾച്ചറായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പെരുകി ഇങ്ങനെ വരും. അപ്പം നമ്മളത് ആവശ്യത്തിന് എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ഇതൊന്നും ഇങ്ങനെ ഉണ്ടാവണമെന്നും ഇതുണ്ടാവുന്ന ഓരോ സ്റ്റേജ് ഓരോ ദിവസത്തെ ചേഞ്ചുകൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഫിഷിന് കൊടുക്കുന്നത് ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും ഞാൻ നോക്കട്ടെ, പറ്റണ പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലായാലും പെറ്റ ഫിഷിൻ്റെ ബ്രീഡിങ് കഴിഞ്ഞ് എഗ്ഗ് വിരിഞ്ഞിട്ട് അതിന് തീറ്റ കൊടുക്കുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിലായിരിക്കും ചിലപ്പോൾ ഇത് കൊടുക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ തൽക്കാലം ഇതൊന്ന് കണ്ട് മനസ്സിലാക്കി ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും കെയർ ചെയ്ത് വലുതാക്കി എടുക്കാം. കാരണം ബെറ്റ ഫിഷ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും ഉണ്ടാവുക. അവർക്ക് ആർട്ടിമിയൊന്നും തുടക്കത്തിൽ എടുക്കാൻ പറ്റില്ല. അവരെ വായിക്ക് അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല ആർട്ടിമി എടുക്കാനുള്ളതൊന്നും. അപ്പോൾ മൊയിനെ ഒന്നും തീരെ പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള ഫുഡുകൾ ഇപ്പോൾ നമ്മൾ തീറ്റകളാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുക. അപ്പോൾ അത്രയും ചെറിയ ഫുഡുകൾ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇവരെ വലുതാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നമുക്ക് ആർട്ടിമിയ മൊയിനേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കത്തിലുള്ള ഈ ഒരു ഫുഡ് അതായിരിക്കും നമുക്ക് എത്ര കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കാൻ പറ്റും എന്നുള്ള കാര്യം തീരുമാനിക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ കുക്കുംബറിൽ ഉണ്ടാക്കുന്നത് പുതിയൊരു രീതിയാണ്. ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടുള്ള രീതിയല്ല. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അതുപോലെ ചെയ്യുന്നതാണ്. ഞാനിവിടെ മുമ്പ് വാഴയിലാണ് ചെയ്യാറുള്ളത്. വാഴയില വെറുതെ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതായാലൊക്കെ ഓരോ തന്നെയാണ്. കുക്കുംബറിൽ കുറച്ചുകൂടി അധികം ഉണ്ടാവുന്നവർ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് ഇടാൻ പോവാണ്. ഇത് കഴുകുക കാര്യങ്ങളൊന്നും വേണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. എന്നാലും ഞാനത് കഴുകിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ വളവും വല്ല വിഷമൊക്കെ അടിച്ചിട്ടാവും ഈ പച്ചക്കറിക്ക് ഉണ്ടാക്കി വരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇനി ഇത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ച് ദിവസം ഇങ്ങനെ പൊന്തി കിടക്കും. പതുക്കെ ഓരോ ദിവസമായിട്ട് ഇത് അലിഞ്ഞ് വെള്ളത്തിൽ ചേരാണ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൊതു വന്ന് മുട്ടയിടും. അതുപോലെ തുമ്പികളൊക്കെ വന്ന് മുട്ടയിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മൂടി കൊടുക്കണം. മൂടി കൊടുക്കാൻ പറഞ്ഞാൽ ഞാനിവിടെ ഉപയോഗിക്കുന്നത് എന്താണ് മൂടി കൊടുക്കുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതാണ്. ഈ ബ്രീഡിങ് കേജ് ആയിട്ടൊക്കെ നമ്മൾ പണ്ട് ഉപയോഗിച്ചതാണ്. ഗപ്പീനൊക്കെ ബ്രീഡ് ചെയ്യുമ്പോൾ പലരും ഇതാണ് ഉപയോഗിക്കാറുള്ളത്. വെജിറ്റബിളിൽ മൂടി വയ്ക്കുന്നൊരു കൊട്ടയാണ്. നമ്മൾ ഇതുകൊണ്ടാണ് മൂടി വയ്ക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് മൂടി വെച്ചാൽ മതി. ഇതിൽ കൊതും കാര്യങ്ങളൊന്നും വന്ന് മുട്ടയിടാണ്ട് നമുക്കിന് സംരക്ഷിക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇനി ഉണ്ടാകുന്ന ഓരോ ദിവസത്തെ ചേഞ്ചുകൾ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതിട്ട ദിവസമാണ്. ഡേ 1 ആയിട്ട് നമുക്കിത് കൂട്ടാം. അപ്പോൾ ഇനി ഡേ 2, ഡേ 3, ഡേ 4, ഡേ 5 അങ്ങനെ ഓരോ ദിവസത്തെ ചേഞ്ചുകളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അത്യാവശ്യം വെളിച്ചം വെയിൽ കുറച്ച് കൊള്ളുന്ന സ്ഥലത്ത് കൊണ്ട് വയ്ക്കണം. ചൂടാവരുത്. അതായത് ഇതിലെ വെള്ളം ചൂടാവരുത്,
പക്ഷേ അത്യാവശ്യം വെളിച്ചം കിട്ടും വേണം എന്ന രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കണം. ഞാനിപ്പോൾ ജനലയുടെ ഒരു സൈഡിലാണ് കൊണ്ടുവയ്ക്കണത്. അപ്പോൾ അവിടെ ആകുമ്പോൾ അത്യാവശ്യം വെയിലും കൊള്ളും, വെളിച്ചം കിട്ടും, പക്ഷേ വെള്ളം അങ്ങനെ ചൂടാവാനും ചാൻസ് ഇല്ല. അപ്പോൾ അവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ ഇതിൽ ഓരോ ദിവസത്തെയും ചേഞ്ച് ചെയ്യാൻ കാണിച്ചാൽ ഇതിൽ പൊന്തി കിടക്കുന്നുണ്ട്. ഓരോ ദിവസം കഴിയുമ്പോൾ താഴേക്ക് വരും, അലിഞ്ഞലിഞ്ഞ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഓരോ ചേഞ്ചുകൾ ഞാൻ ഓരോ ഇതായിട്ട് കാണിച്ചു തരാം. ഇതിൽ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഈ സമയത്തേക്ക് ഡേ 1 കംപ്ലീറ്റ് ആയി. 24 മണിക്കൂർ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറന്നാൽ ഒന്ന് ഇതായിട്ടുണ്ട്, ഒന്ന് ചെറുതായിട്ടൊന്ന് അഴുകിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളർ നന്നായി മാറിയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിരുന്ന വെള്ളം ഇപ്പം ഇങ്ങനൊരു കഞ്ഞിവെള്ളം പോലെയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. പിന്നെ ഒരു കൊതൊന്നും വന്നിട്ടുണ്ടായില്ലെന്ന് വിചാരിക്കാൻ നമ്മളിത് മൂടിയിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുത്തിട്ട് അവസാനിപ്പിക്കാം. അതെ, ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക മതി. അപ്പം അങ്ങനെ കിടക്കട്ടെ. നമുക്ക് പോയിട്ട് നാളെ വരാം. ഇനി നാളെ നോക്കാം അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് നാളെ അറിയാം. അപ്പോൾ ഇതിപ്പോൾ 3-ാമത്തെ ദിവസമായിട്ടുണ്ട്. അതായത് ഡേ 2 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തുണ്ടായിട്ടുള്ള മാറ്റം എന്നതിലേക്ക്. ഇതൊന്നും കൂടി ഇങ്ങനെ ചീഞ്ഞ പോലെ അഴുകി വന്നിട്ടുണ്ട്. ഇതിൽ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. വീട്ടിനകത്തൊക്കെ വെക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട്. ഈ ഒരു ഏരിയ മൊത്തം നല്ല സ്മെല്ലാണ്. ഇതിലിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലൊന്നും കാണാൻ പറ്റില്ല, നമുക്ക് അതിൻ്റെ ഇത് കാണാൻ പറ്റില്ല. മൂടി തന്നെ വയ്ക്കാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ കളർ മാറി കുറച്ചൊന്ന് തെളിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ പ്രോസസ്സ് ഒരു 5-6 ദിവസം എടുക്കും. അപ്പോൾ ഇനി നമ്മളിത് കാണിക്കുന്നില്ല. ഇനി നമ്മളിത് 6-ാമത്തെ ദിവസം അല്ലെങ്കിൽ 5-ാമത്തെ ദിവസത്തെ വീഡിയോ ആയിരിക്കും ഇനി കാണിക്കും. എല്ലാ ദിവസവും ഇങ്ങനെ കാണിക്കണ്ട. അപ്പോൾ ഇനി 5-6 ദിവസം കണ്ടുള്ള വീഡിയോ കാണിക്കാം. അപ്പോൾ ഇന്ന് 7-ാമത്തെ ദിവസമാണ്. 7-ാമത്തെ ദിവസം വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ നോക്കാൻ പറ്റിയില്ല. 7-ാമത്തെ ദിവസം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ മോൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, എല്ലാതും അലിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് കിടക്കുന്നുണ്ട്. ഒരുവിധമൊക്കെ അലിഞ്ഞ് പോയിട്ടുണ്ട്, ആയി പോയിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങൾ താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ചെറുതായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, നന്നായിട്ട് ചീഞ്ഞ് പോയിരിക്കാം. കുറച്ച് പുഴു വന്നിട്ടുണ്ട്, അതുപോലെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തൊക്കെ വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, നല്ല സ്മെല്ലാണ് കേട്ടോ. ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരും. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഫ്ലാഷ് അടിച്ച് കാണിച്ചു തരാം. അപ്പോഴാണ് ഈ പാരമീസിയത്തിന് ശരിക്കും കാണാൻ പറ്റുക. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഒരു പാടയാണ്. ആ പാടയുടെ ഇടയിൽ നമുക്ക് നോക്കിയാൽ കാണാം വളരെ ചെറുതായിട്ട് വളരെ നൈസായിട്ടാണ് നടക്കുന്നത് പാരമീസിയം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ബെറ്റർ ഫുഡ്. കണ്ടില്ലേ, സൂക്ഷിച്ച് നോക്കി കാണാം. ഇപ്പോൾ ഒന്നുകൂടി നന്നായി കാണാൻ പറ്റും തോന്നുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിനാണ് എടുത്തിട്ടുള്ളത്. വേറെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലെടുത്തിട്ട് ഫോണിൻ്റെ ഫ്ലാഷ് വെച്ചിട്ട് വേറെ ഫോണിൻ്റെ ഫ്ലാഷ് വെച്ചിട്ടൊക്കെ അടിച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ കാണാമല്ലോ, ഒരുപാട് ഇങ്ങനെ തുരുതുരാന്ന് ഇങ്ങനെ കിടന്നിറക്കണല്ലേ, നല്ല ക്ലിയർ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് അല്ലേ. ഇതാണ് നമ്മുടെ പാരമീസിയം എന്ന് പറയുന്നത്. പാരമീസിയം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഫുഡാണ്. ഇപ്പം ഞാൻ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് മാത്രമാണ് ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അന്നൊക്കെ ഞാൻ ഒന്നൊരു ഗ്ലാസ് കാണിച്ചു തരാം. കേട്ടോ, ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ട് വേറെ ഫോണൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കാണാല്ലേ എന്തോരാണ് ഈ കാണുന്നത് നോക്കി, കണ്ടില്ലേ. ഇതാണ് നമ്മുടെ പാരമീസിയം. ഇത് നമ്മുടെ ഗപ്പികൾക്കായാലും പെറ്റാഫിഷിനായാലും കുഞ്ഞുങ്ങൾക്കൊരു ആദ്യത്തെ ഒരു 4 ദിവസം 5 ദിവസം വരെയൊക്കെ ഇത് മാത്രം കൊടുത്ത് നമുക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഡിസ്പോസൽ ഗ്ലാസ് വെറുതെ മുക്കിയപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് എത്ര കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ഫസ്റ്റ് ടൈം ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ പാരമീസിയം ഉണ്ടാക്കുന്നത്. ഞാൻ ഇത്ര നാളോട് ഇൻഫോസൂരി ഉണ്ടായിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇൻഫോസൂരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പാരമീസിയം എനിക്ക് ഇത്രയും എഫക്റ്റ് ഉള്ള സാധനമായിട്ട് ഞാൻ ഇനി മുതൽ എന്തായാലും പാരമീസിയം തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്നും ചെയ്യാനില്ല, ഇതുപോലൊരു ഗ്ലാസ് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റൊരു ഗ്ലാസ്സിൽ കുറച്ച് ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബദാം ലീഫ് വാട്ടറാണ്. ഇപ്പോൾ സൂം ചെയ്തിട്ടുള്ള കാരണം കാണില്ല. ബദാം ലീഫ് വാട്ടർ ഒരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അത്രേ ചെയ്യാനുള്ളൂ. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്കൊരു 3-4 ബാച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതെങ്ങനെ കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ബെറ്റ ഫിഷ് കുഞ്ഞുങ്ങളൊക്കെ സർവൈവ് ചെയ്തെടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഇതാണ്. ഇതുപോലെ നമ്മളൊരു 3-4 ദിവസം കൊടുത്താൽ മാത്രം മതി. നമുക്ക് 2 നേരം അല്ലെങ്കിൽ 3 നേരം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും രക്ഷിച്ചെടുക്കാൻ പറ്റും. 300-400 കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെൻ്റെ ഞാനൊരു ഉറപ്പ് പറയുന്ന കാര്യമാണ്, ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാനതൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ട് അതേപോലെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടു, അതേപോലെ ഞാൻ ചെയ്ത് നോക്കി. സംഭവം വളരെ സക്സസ്ഫുള്ളായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും സക്സസ്ഫുള്ളാണെന്നുള്ളത്. ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. വെറും 7 ദിവസം വെയിറ്റ് ചെയ്തപ്പോഴാണ് ഇത്ര അധികം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നല്ലൊരു പെയർ ബെറ്റാനെ ആർക്ക് ഒരു കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരു സമ്മാനം പോലെ. ഗിവ് അവേ എന്നും പറയാൻ പറ്റില്ല. ഗിവ് അവേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചാനൽ അടിച്ച് പോകുമ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ് യൂട്യൂബിലുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും 100 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നല്ലൊരു പെയർ ബെറ്റാനെ എല്ലാവർക്കും ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. താങ്ക് യു. ഞാനിത് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ വീഡിയോ എടുത്തിരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ ഒരു അക്വേറിയാണ്, ഒരു ഡിസ്പ്ലേ ടാങ്കാണ് ഈ കാണുന്നത്. അത് കിടത്തിയിട്ടിട്ട് വേറൊരു മൊബൈൽ കൊണ്ട് ഫ്ലാഷ് അടിച്ച് അതിൻ്റെ ബാക്കിലുള്ള നമ്മുടെ ഫുഡിൻ്റെ ഒരു കവറാണ് കേട്ടോ. ഇൻസിയോ പ്രിൻസിൻ ഇലാറുകളൊക്കെ ഒരു കവറാണ്. ഇതവിടെ ആൽമണ്ട് ലീഫ് വാട്ടർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാൻഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ചടിക്കാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സാധനം ഇപ്പോഴും അവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാം. ഓക്കെ, താങ്ക് യു.